ഹായ് ഗൈസ്, എന്നാ ഉണ്ട്? വെൽക്കം ടു അലമാര. ഇന്ന് അലമാര വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ച് കാര്യങ്ങളോട് സംസാരിക്കാനാണ് നിങ്ങളോട് വന്നിരിക്കുന്നത്. അതായത് 2021 ജൂൺ ടേമിൻ്റെ എക്സാമിനേഷൻ്റെ ഡേറ്റ് ഷീറ്റ്, അതായത് ഒഫീഷ്യൽ ഡേറ്റ് ഷീറ്റ്, അതായത് നമുക്ക് എക്സാമിന് മുമ്പായിട്ട് നിങ്ങളുടെ എന്നാണ് എക്സാം, എന്നാണ് എപ്പോഴാണ് എക്സാം നടക്കുന്നത്, ടൈമിംഗ്, അതിൻ്റെ കാര്യങ്ങളെ കുറിച്ചുള്ള ഡേറ്റ് ഷീറ്റ് നമുക്ക് റിലീസ് ആയിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ. അതുപോലെ തന്നെ 2021 ജൂണിലെ ടേമിൻ്റെ എക്സാം എഴുതുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ മാൻഡേറ്ററി ആയിട്ട് നിർബന്ധമായിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിഷനെ കുറിച്ച് നിലവിൽ ഒത്തിരി അധികം ഡൗട്ടുകൾ സ്റ്റുഡൻസിനുണ്ട്. എന്താണ് അസൈൻമെന്റ് സബ്മിഷൻ ചെയ്യുന്നത്? ഇപ്പോൾ നിലവിലെ സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ടില്ല, നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് കിട്ടിയില്ല, ഞങ്ങൾ എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്? അസൈൻമെന്റ്സ് പ്രിപ്പറേഷൻ ചെയ്യുന്നത്? ഇപ്പോൾ നിലവിൽ ഞങ്ങൾക്ക് 8 സബ്ജക്ട് ഉണ്ട്, അതിൽ 4 എണ്ണം അപ്ഡേറ്റ് ആയിട്ടുള്ളൂ, അപ്പോൾ 4 എണ്ണം എഴുതി വെച്ചാൽ മതി. തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് നിലവിൽ അധികം കുറേ അധികം ഡൗട്ടുകൾ നമ്മുടെ അസൈൻമെന്റ്സിനെ കുറിച്ചിട്ടും നിങ്ങളുടെ പ്രിപ്പറേഷനെ കുറിച്ചിട്ടും നിലവിൽ നമുക്ക് സ്റ്റുഡൻസിനുണ്ട്. അതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ ഇന്ന് വിശദമായിട്ട് സംസാരിക്കും. അതിനെക്കുറിച്ചെല്ലാം നിങ്ങളുടെ ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് തരാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ അലമാര ഹിയർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ടെക്നോ റിലേറ്റഡ് എല്ലാവിധ ന്യൂസുകളുള്ള വളരെ ഇൻഡെപ്റ്റ് ആയിട്ട് കവർ ചെയ്യുന്ന ഒരു ഡെഡിക്കേറ്റഡ് ചാനലാണ് നമ്മുടെ ചാനൽ. ഈ ചാനലിൽ നമ്മൾ നിങ്ങളുടെ അസൈൻമെന്റ്സ്, നിങ്ങളുടെ അഡ്മിഷൻസ്, നിങ്ങളുടെ എക്സാമിനേഷൻ ഫോം ഫില്ലിങ്, ഇഗ്നോർ റിലേറ്റഡ് ആയ കോമൺ ആയിട്ടുള്ള ഡൗട്ടുകളെ കുറിച്ചിട്ട് എല്ലാം ഇൻഡെപ്റ്റ് ആയിട്ട് കവർ ചെയ്യാറുണ്ട് നമ്മൾ. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഇഗ്നോർ റിലേറ്റഡ് ഉണ്ടെങ്കിൽ ഡയറക്ട്ലി കോൾ മീ ആൻഡ് ക്ലാരിഫൈ ഡൗട്ട്. അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ചെയ്യാനായിരുന്നു, അത് കണ്ട് നിങ്ങൾക്ക് ഡയറക്ട്ലി എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് ഡയറക്ട്ലി ഇഗ്നോയുടെ വെബ്സൈറ്റിലേക്ക് തന്നെ പോകാം. ഇഗ്നോയുടെ വെബ്സൈറ്റിൽ ചെല്ലുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാനുള്ള കാര്യം, വർഷത്തിൽ 2 തവണയാണ് ഇഗ്നോ എക്സാം നടത്താറുള്ളത്, ഒന്ന് ജൂണിലും മറ്റൊന്ന് ഡിസംബറിലും. ഇപ്പോൾ നിലവിൽ നമ്മൾ ഡിസംബറിലാണ് ലാസ്റ്റ് എക്സാം കഴിഞ്ഞത്, അത് നമുക്ക് പോസ്റ്റ്പോൺ ചെയ്ത് നമുക്ക് ഫെബ്രുവരിയിലാണ് നടത്തിയത്, ഇവിടെ കോവിഡിൻ്റെ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് നടക്കാൻ പോകുന്ന 2021 ജൂണിലെ ടേമിൻ്റെ എക്സാമിനേഷന് ഫെബ്രുവരിയിൽ എക്സാം എഴുതാൻ സാധിക്കാതെ, അതായത് ഡിസംബറിൽ പോസ്റ്റ്പോൺ ചെയ്ത് എക്സാം എഴുതാൻ സാധിക്കാത്ത ആളുകൾക്കും എഴുതാമെന്നാണ്. അവർ ഓൾറെഡി അസൈൻമെന്റ് സബ്മിഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾ അഡീഷണൽ ആയിട്ട് അസൈൻമെന്റ് സബ്മിഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാത്ത ആളുകൾ നിലവിൽ അസൈൻമെന്റ് സബ്മിഷൻ ചെയ്യണം. അപ്പോൾ നമുക്കറിയാം നിങ്ങളുടെ നിലവിൽ അസൈൻമെന്റ് സബ്മിഷന് നമ്മുടെ സൈറ്റിൽ അസൈൻമെന്റുകൾ കൂടുതലും അപ്ഡേറ്റ് ആയിട്ടില്ല. കാര്യം നമുക്കറിയാം നമ്മുടെ കോവിഡിന് ഇഷ്യൂസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഡൽഹിയിൽ നിന്നാണ് നമ്മുടെ അസൈൻമെന്റ് സബ്മിഷൻ ഒക്കെ നമ്മൾ അപ്ഡേറ്റ് ആകുന്നത് നമ്മുടെ പോർട്ടലിൽ. അപ്പോൾ അവിടുന്ന് വന്ന ഡിലേ കൊണ്ടാണ് നമുക്ക് നിലവിൽ ഒരു ഡിലേ ഉണ്ടാകുന്നത്. ഈ സാധാരണ നമ്മുടെ കണ്ടുവരുന്നത് മാർച്ച് എൻഡിനുള്ളിൽ തന്നെ നമ്മൾ എല്ലാവരും അസൈൻമെന്റുകളും സാധാരണ സൈറ്റിൽ അപ്ഡേറ്റ് ആകാറുണ്ട്. ഫേസസ് ആയിട്ടാണ് നിങ്ങളുടെ അസൈൻമെന്റുകൾ അപ്ഡേറ്റ് ആകുന്നത്. ഇപ്പോൾ ആണ് ഡെയിലി ബേസിൽ തന്നെ നമ്മൾ സൈറ്റിൽ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നത് അസൈൻമെന്റുകൾ ഒട്ടുമിക്ക അസൈൻമെന്റുകളും അപ്ഡേറ്റ് ആകുന്നുണ്ട്. ഇപ്പം മാസ്റ്റേഴ്സിൻ്റെ അസൈൻമെന്റുകളൊക്കെ തന്നെ കുറേയാണ് അപ്ഡേറ്റ് ആകുക, ഇനി അപ്ഡേറ്റ് ആകാനുണ്ട്. നമുക്ക് ബാച്ചിലേഴ്സിൻ്റെ കുറേ അധികം പേപ്പറുകൾ ഇനിയും അപ്ഡേറ്റ് ആകാനുണ്ട്. അപ്ഡേറ്റ് ആകുന്നതനുസരിച്ചിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ സൈറ്റിലുള്ള അസൈൻമെന്റുകൾ എത്രയും പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്ത് പ്രിപ്പറേഷൻ തുടങ്ങുക. ഇൻ കേസ് നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽ കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് സോഫ്റ്റ് കോപ്പി ആയിട്ടോ ഇഗ്നോയുടെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ ഓപ്ഷൻ നിലവിലുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങളത് കണ്ട് PDF ആയിട്ട് എങ്ങനെയാണ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റുന്നതെന്ന് നിങ്ങൾ നോക്കുക. ആ ടെക്സ്റ്റ് ബുക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അസൈൻമെന്റ് പ്രിപ്പയർ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ടെക്സ്റ്റ് കിട്ടുന്നിടം വരെ, അതായത് ഹാർഡ് കോപ്പി അഡോപ്റ്റ് ചെയ്യുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് കിട്ടുന്നിടം വരെ അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ചെയ്യാം. വൺസ് നിങ്ങൾ ടെക്സ്റ്റ് കിട്ടിയതിന് ശേഷം നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ടെക്സ്റ്റ് യൂസ് ചെയ്ത് പ്രിപ്പറേഷനിലേക്ക് മാറാനും സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അതുവരെ നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ ആകണ്ട. നിങ്ങൾ അസൈൻമെന്റ് സബ്മിഷൻ എന്തായാലും നടക്കും. ഇപ്പോൾ ഇൻ കേസ് 8 സബ്ജക്ട് ഉള്ള സ്റ്റുഡൻ്റ് ആണ് എങ്കിൽ ആ 8 കോഴ്സിനും നിങ്ങൾക്ക് അസൈൻമെന്റ് ഉണ്ട് എങ്കിൽ ആ 8-ൻ്റെയും അസൈൻമെന്റ് സൈറ്റിൽ അപ്ഡേറ്റ് ആകും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്, നിങ്ങൾ കൈൻഡ്ലി വെയിറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റ് ഓഫ് അസൈൻമെന്റ് സബ്മിഷൻ നമുക്ക് ഒരു ഏപ്രിൽ എൻഡിലേക്ക് കിട്ടും. ഇപ്പോൾ അത് മാർച്ച് 30 ആണ്. തീർച്ചയായിട്ടും ഒരു 99% എക്സ്റ്റെൻഡ് ചെയ്യാൻ ടൈം ഉണ്ട്. അപ്പോൾ നിങ്ങൾ എക്സ്റ്റെൻഡ് ആകും. മാർച്ചിലേക്ക് ഉള്ളത് ഏപ്രിൽ എൻഡിലേക്ക് നമുക്ക് എന്തായാലും അപ്ഡേറ്റ് ആകും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമുക്ക് നോക്കേണ്ട കാര്യം മറ്റൊരു കാര്യം തന്നെ ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് ആണ്. ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് വന്നതിൻ്റെ പോർട്ടലാണിത്. ഈ പോർട്ടലിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതായിരിക്കും, നിങ്ങൾ അത് പോയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഒരു ജനറൽ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് സംഭവം വേറെ ഒന്നും അല്ല, വളരെ ഈസി ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് 1080 ഡേറ്റ് ഷീറ്റ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇഗ്നോയിൽ വരുന്ന സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ മജോറിറ്റി ഓഫ് സ്റ്റുഡൻസും എവിടെയെങ്കിലും ഒക്കെ ജോലി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒക്കെ കാര്യങ്ങൾ എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്ന ഫുൾ ടൈം ആയിട്ട് സ്റ്റഡീസ് ഇല്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നേരത്തെ അവരുടെ ലീവ് മറ്റു കാര്യങ്ങളും എല്ലാം വേണ്ടി അറേഞ്ച് ചെയ്യാൻ വേണ്ടി ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിലാണ് 1080 ഡേറ്റ് ഷീറ്റുകൾ പബ്ലിഷ് ചെയ്യാറുള്ളത്. അപ്പോൾ 1080 ഡേറ്റ് ഷീറ്റുകൾ നിങ്ങൾ കാണുന്ന ടൈം, അതായത് നിങ്ങൾക്ക് ഏകദേശം ഈ ഒരു ടൈമിൽ തന്നെ ഒരു 98% ആ ടൈമിൽ തന്നെ എക്സാം നടക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഡേറ്റ് ക്ലാഷ് എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഫസ്റ്റ് ഇയറിലെ സ്റ്റുഡൻ്റ് ആണ്, ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം എഴുതാൻ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് ഫസ്റ്റ് ഇയറിലെ നിങ്ങൾക്ക് 8 സബ്ജക്ട് ഉണ്ട്. 8 സബ്ജക്റ്റുകൾ തമ്മിൽ എവിടെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റുകൾ തമ്മിൽ ഒരു ദിവസം തന്നെ എക്സാം നടക്കുകയോ അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ 2 എക്സാം നടക്കുക, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റിൽ നിങ്ങൾ ഡേറ്റ് ക്ലാഷ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഡേറ്റ് ക്ലാഷ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ട മെയിൽ ഐ ഡി ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഡേറ്റ് ഷീറ്റ്
21@igno.ac.in എന്നുള്ള നിങ്ങളെ മെയിൽ ഐ ഡിയിലേക്ക് നിങ്ങൾ ഡ്രോപ്പ് ചെയ്യുക മെയിൽ. അവിടെ നിങ്ങൾക്ക് ഡേറ്റ് ക്ലാഷിനെ കുറിച്ചുള്ള എല്ലാ അസിസ്റ്റൻസും കിട്ടുന്നതായിരിക്കും. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പുകളിലാണ് ഗ്രൂപ്പ് 1 മുതൽ ഗ്രൂപ്പ് 6 വരെയുള്ള കോഴ്സുകൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാൽ ഗ്രൂപ്പ് 1കളിലെ 1 1-ൽ വരുന്ന ഇത്രയും അധികം കോഴ്സുകളാണ് നിങ്ങൾക്ക് സാധാരണ വരുന്നത്. അതായത് EHD 1 മുതലായിട്ട് BPC 001 വരെയുള്ള ഇത്രയും കോഴ്സുകൾ ഗ്രൂപ്പ് 1-ൽ വരുന്ന സ്റ്റുഡൻറ്റ് കോഴ്സുകളാണ്. ഈ ഗ്രൂപ്പ് 1-ൽ വരുന്ന കോഴ്സുകൾ സെയിം ഡേറ്റിലും സെയിം ടൈമിലും സെയിം സെക്ഷനിലും ആയിരിക്കും നിങ്ങൾക്ക് എക്സാം നടക്കാറ്. അതുപോലെ തന്നെ ഗ്രൂപ്പ് 2-ൽ വരുന്ന ഇത്രയും കോഴ്സുകൾ നിങ്ങൾക്ക് സെയിം ഡേറ്റിലും സെയിം ടൈമിലും സെയിം സെക്ഷനിലും ആയിരിക്കും എക്സാം നടക്കുന്നത്. അതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗ്രൂപ്പ് 1, ഗ്രൂപ്പ് 2, ഗ്രൂപ്പ് 3, ഗ്രൂപ്പ് 4 എന്ന് ഇട്ടേക്കുന്നതിന് കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും കോഴ്സുകൾ ഒരേ ദിവസമായിരിക്കും നടക്കുന്നത്. അപ്പോൾ ഇത്രയും കോഴ്സുകൾ ഡേറ്റ് ഷീറ്റിൽ മെൻഷൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഗ്രൂപ്പ് 1 എന്ന് ഉദ്ദേശിക്കുന്നത്. ഗ്രൂപ്പ് 1-ൽ വരുന്ന കോഴ്സുകളാണ് ഇത്രയും കോഴ്സുകൾ. അപ്പോൾ ഈ കോഴ്സുകൾക്ക് ഡേറ്റ് ക്ലാഷ് അവർ അനുവദിക്കത്തില്ല. അത് ഡേറ്റ് ക്ലാഷ് ആയിട്ട് കണക്കാക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് പല കോഴ്സുകളുടെ പല പ്രോഗ്രാമുകളുടെ കോഴ്സുകളാണ്. ഒരേ പ്രോഗ്രാമുകളുടെ കോഴ്സുകളല്ല എല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഒരു 99% ഇത് ഡേറ്റ് ക്ലാഷ് വരാൻ ചാൻസ് വളരെ കുറവാണ്. ഇൻ കേസ് ഡേറ്റ് ക്ലാഷ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാതാണ്. ഇവിടെ നിങ്ങളുടെ പ്രോഗ്രാം, നിങ്ങൾ ഏത് പ്രോഗ്രാമാണ്, അത് BCOM ആണോ, MCOM ആണോ, MCA ആണോ, BLIS ആണോ, CLIS ആണോ, നിങ്ങൾ ഏതാണോ കോഴ്സ് വരുന്നത് ആ കോഴ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഗ്രാം വെച്ചിട്ട് നിങ്ങളുടെ കോഴ്സ് സെലക്ട് ചെയ്യാം. സോ അതിന് ശേഷം നിങ്ങളുടെ എക്സാം ടൈമും എക്സാം സെക്ഷനും, രണ്ട് സെക്ഷനാണ് നമുക്ക് ഇഗ്നോയിൽ എക്സാം ഉള്ളത്. ഒന്ന് നിങ്ങൾക്ക് മോർണിംഗ് സെക്ഷനും, മോർണിംഗ് സെഷൻ 10 മുതൽ 1 വരെയും, അതിനുശേഷം ഇവനിങ് സെഷൻ 2 മുതൽ 5 വരെയുമാണ് നിങ്ങൾക്ക് സെക്ഷനുള്ളത്. അപ്പോൾ ഈ രണ്ട് സെക്ഷനിലെ ഏത് സെക്ഷനാണ് നിങ്ങളെന്ന് നോക്കാൻ സാധിക്കും. നിങ്ങളുടെ കോഴ്സ് കോഡ് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഏതാണ് കോഴ്സ് കോഡ് വരുന്നത് ആ കോഴ്സ് കോഡിൻ്റെ ടൈമിംഗ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇതുപോലെയാണ് നിങ്ങൾക്ക് ടൈമിംഗ് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ EPS 06-ന്റെയാണ്, 17/6/2020 ഈവനിങ് സെക്ഷനാണ് BPS വരുന്നത്. നമുക്ക് പറഞ്ഞാൽ BG 104 ചെക്ക് ചെയ്ത് നോക്കാം. BG 104 17/6/2020 ഈവനിങ് സെക്ഷനാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഹിസ്റ്ററിയുടെ പേപ്പർ നോക്കാം. അത് നമുക്ക് 16/6/16/7/2020 അതിലും ഇതുപോലെ തന്നെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ 1080 ഡേറ്റ് ഷീറ്റിൽ കുറേ അധികം കോഴ്സുകളുടെ ലാസ്റ്റ് ടൈം നടന്ന പോലെ തന്നെ OMR ആയിട്ട് നടക്കുന്നുണ്ട്. അത്രയും കോഴ്സുകളാണ് ഇവിടെ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഇത്രയും കോഴ്സുകൾ OMR പേപ്പർ, അതായത് പെൻ ആൻഡ് പേപ്പർ ആയിരിക്കില്ല, നിങ്ങൾക്ക് OMR ഷീറ്റിൽ നിങ്ങൾ അടയാളപ്പെടുന്നതായിരിക്കും. MCQ ആയിട്ടായിരിക്കും വരുന്നത്. ലാസ്റ്റ് ടൈം എക്സാം എഴുതിയ ആളുകൾക്ക് അറിയാം അതെങ്ങനെയാണെന്ന്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങൾ എങ്ങനെയായിരുന്നു നിങ്ങളുടെ OMR എക്സാം എഴുതിയപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ആഡ് ചെയ്യുക. അതാകുമ്പോൾ മറ്റ് സ്റ്റുഡൻസിനും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കോഴ്സുകളുടെ MCQ ആയിട്ടായിരിക്കും വരുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഈ എക്സാം നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം ഇതിന് റീവാലുവേഷൻ നമുക്ക് ആപ്ലിക്കബിൾ അല്ല. ഇത്തവണത്തെ റീവാലുവേഷൻ പേപ്പറിൽ നമുക്ക് പ്രത്യേകം എഴുതി നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു OMR ബേസ് നടത്തിയ ഒരു എക്സാമിൻ്റെയും റീവാലുവേഷൻ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, ഒന്നാമത്തെ കാര്യം അത് വ്യക്തമായിട്ടാണ് കമ്പ്യൂട്ടർ തന്നെയാണ് വാലുവേഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എറർ വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇൻ കേസ് അങ്ങനെ വന്നതിന് നമുക്ക് ഒരു അപ്പീൽ ചെയ്യാനുള്ളൊരു ചാൻസ് ഇല്ല. അപ്പോൾ നമ്മൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഡേറ്റ് ഷീറ്റ് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ആഡ് ചെയ്യുന്നതായിരിക്കും. ഡേറ്റ് ഷീറ്റ് നിങ്ങൾക്ക് എല്ലാവിധ ഇമ്പോർട്ടൻ്റ് ഇൻഫർമേഷൻസ് അവൈലബിൾ ആണ്. നിങ്ങൾ എവിടെയാണ്, എന്താണ് എക്സാം നടക്കുന്നത്, ഏത് സെക്ഷനിലായിരിക്കും, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ ഇൻഡെപ്ത് ആയിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. ഇൻ കേസ് നിങ്ങൾ എവിടെയെങ്കിലും ഡേറ്റ് ക്ലാഷ് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മെയിൽ ഐഡിയിൽ നിങ്ങൾ സബ്ജക്ട് ലൈനിൽ ഡേറ്റ് ക്ലാഷ് എന്ന് പറഞ്ഞ് വെച്ച് നിങ്ങൾ മെയിൽ ചെയ്യുക. അപ്പോൾ അത് റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും, അത് റിസോൾവ് ചെയ്യുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് നിങ്ങൾ എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് വളരെ ഇൻറ്റൻസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. നന്നായിട്ട് സീരിയസ് ആയിട്ട് തന്നെ പഠിക്കുന്നവർക്ക് വളരെ നല്ല മാർക്കും ഗോൾഡ് മെഡലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് ഇഗ്നോയിൽ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഞാൻ ഒരു എന്തെങ്കിലും ഡൗട്ട് ആയിരിക്കാൻ ഡയറക്റ്റ്ലി കോൾ മീ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യുക. അപ്പോൾ ഓൾ ദി ബെസ്റ്റ് ആൻഡ് കീപ് പ്രിപ്പയറിങ്.